അന്തരീക്ഷത്തിൽ നിന്ന് മലിനീകരണ വസ്തുക്കളെ പുറന്തള്ളുന്നതിൽ മിന്നലിന് ഒരു പ്രധാന പങ്കുണ്ട്. അത് വായുമലിനീകരണം ഒരു പരിധിവരെ തടയുന്നുമുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മിന്നലിന് ഓക്സിഡൻറ്റുകൾ എന്നറിയപ്പെടുന്ന ധാരാളം വായു ശുദ്ധീകരണ രാസവസ്തുക്കൾ സൃഷ്ടിക്കാൻ കഴിവുണ്ട്. മീഥേൻ പോലുള്ള മലിന വസ്തുക്കളുമായി പരിവർത്തിച്ച് കൂടുതൽ വെള്ളത്തിൽ ലയിക്കുന്നതോ അല്ലാത്തതോ ആയ ഓക്സിഡൻറ്റുകളെ വായുവിൽ നിന്ന് മായ്ക്കാൻ സഹായിക്കുന്നു. ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് കൂടുതൽ എളുപ്പത്തിൽ മഴ പെയ്യാനോ അതിനെ പറ്റി നിൽക്കാനോ സാധിക്കുന്നു. മിന്നൽ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ഹൈഡ്രോക്സൈൽ റാഡിക്കൽ പോലുള്ള ഓക്സിഡൻറ്റുകളെ രൂപീകരണത്തിന് കാരണമാണ്. എന്നാൽ കൊളറാഡോ, ഒക്ലഹോമ, ടെക്സസ് എന്നിവിടങ്ങളിൽ വിമാനം ഉപയോഗിച്ച് മേഘങ്ങളിലെ 2 ഓക്സിഡൻറ്റുകൾ അളന്നു. അതിലൊന്ന് ഹൈഡ്രോക്സൈൽ റാഡിക്കൽ OH, മറ്റൊന്ന് ഹൈഡ്രോപെറോക്സൈൽ റാഡിക്കൽ HO2. ഇത് അന്തരീക്ഷത്തിൽ നിന്ന് മീഥേൻ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വാതകങ്ങളെ നീക്കം ചെയ്യാൻ കഴിവുള്ളവരാണ്. ഇടിമിന്നലിലൂടെ കടന്നു പോകുന്ന എയർ ചാനലിൻ്റെ താപനില 30,000 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്ന് കണക്കാക്കപ്പെടുന്നു. മിന്നൽ സൃഷ്ടിക്കുന്ന ഉയർന്ന താപനിലയിൽ നൈട്രജനും ഓക്സിജനും വായുവിൽ സംയോജിക്കാൻ ആവശ്യമായ ഊർജ്ജമുണ്ട്. ഇത് നൈട്രജൻ ഓക്സൈഡുകളായി മാറുന്നു. ഈ നൈട്രജൻ ഓക്സൈഡുകൾ മഴവെള്ളത്തിൽ ലയിക്കുകയും നൈട്രേറ്റുകൾ രൂപപ്പെടുകയും ചെയ്യും. ഇത് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് പ്രധാനമാണ്. സാധാരണയായി പ്രവർത്തനരഹിതമായ നൈട്രജൻ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നൈട്രേറ്റുകളായി മാറുന്നു. ഈ പ്രക്രിയയെ നൈട്രജൻ ഫിക്സിംഗ് എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ കണ്ണുകളിലേക്ക് വെളിച്ചം സഞ്ചരിക്കുന്നതിനെ ആശ്രയിച്ച് മിന്നൽ പല നിറങ്ങളായി കാണപ്പെടും, പ്രത്യേകിച്ച് നൈട്രജൻ ആറ്റങ്ങളിൽ നിന്നും ഹൈഡ്രജൻ ആറ്റങ്ങളിൽ നിന്നുമുള്ളവ. മഞ്ഞുവീഴ്ചയിൽ കുറച്ച് അപൂർവമായിട്ടുള്ള പിങ്ക്, പച്ച നിറങ്ങളെ പലപ്പോഴും മിന്നലിൻ്റെ നിറങ്ങളായി വിവരിക്കുന്നു. മൂടൽമഞ്ഞ്, പൊടി, ഈർപ്പം, മഴത്തുള്ളികൾ, അന്തരീക്ഷത്തിലെ മറ്റേതെങ്കിലും കണികകൾ എന്നിവ മിന്നലിൻ്റെ വെളുത്ത നിറത്തെ ബാധിക്കുന്നു. മിന്നൽ പ്രവർത്തനക്ഷമമാക്കുന്ന പ്രക്രിയകളുടെ അവസാനമല്ല ഇത്. ഇടിമിന്നൽ വഴി പുറത്തുവിടുന്ന ഗാമാ കിരണങ്ങൾക്ക് അന്തരീക്ഷത്തിലെ ചെറിയ തോതിലുള്ള ന്യൂക്ലിയർ പ്രതിപ്രവർത്തനങ്ങൾ തടയാൻ കഴിയുമെന്ന് സമീപകാല ഗവേഷകർ തെളിയിച്ചിട്ടുണ്ട്. ഈ സ്വാഭാവികമായ പ്രക്രിയയ്ക്ക് നൈട്രജൻ, ഓക്സിജൻ, കാർബൺ എന്നിവ വ്യത്യസ്ത ഐസോടോപ്പുകൾ സൃഷ്ടിക്കാൻ കഴിയും.